ഇന്ന് ടെൻ ഹെഡ് ഫ്ലഷ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കാം. ഇവിടെ ഞാൻ ബ്ലോക്ക് ഫിഗർ മായ്ക്കുന്നില്ല, കാരണം ഇതിൻ്റെ ലൈൻസ് ഏത് വഴിയാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ബ്ലോക്ക് ഫിഗർ മായ്ക്കാതിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാനിവിടെ 4B പെൻസിൽ, അതായത് ഷെയ്ഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡാർക്ക് പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നിങ്ങളെ വരച്ച് കാണിക്കുന്നത്. ഓക്കെ, ഇനി വേസ്റ്റിൻ്റെ അവിടെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മളുടെ അവിടെ പോയിൻ്റിൽ നിന്നും പോയിൻ്റിലേക്കല്ല, അത് നമ്മൾ കേർവ് ചെയ്യുന്ന രീതിയിലാണ് സീറ്റ് ലൈനിലേക്ക് കൊണ്ടുവരുന്നത്. ചില ഭാഗത്ത് നമ്മൾ ഈ ലൈൻ വരച്ചതിലേക്ക് കൂടിയല്ല ചെയ്യുന്നത്, നമ്മൾ ഫ്ലഷ്ഡ് കാണിക്കാൻ വേണ്ടി കുറച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. അതായത് സീറ്റിൽ നിന്ന് മുട്ട് വരെയുള്ള ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് തള്ളി വരുന്നുണ്ട്. അതേപോലെ മുട്ടിന് ശേഷമുള്ള ഭാഗത്തും കാഫ് വരുന്ന ഭാഗത്തും കുറച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. ഷെയ്പ്പിൻ്റെ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഞാനൊരു സൈഡിലുള്ള ബ്ലോക്കിൻ്റെ ലൈൻസ് മായ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ 4B പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും 4B ഉപയോഗിച്ച് നമ്മൾ വരക്കാൻ പാടില്ല. 4B ഒരു ഷെയ്ഡിങ് പെൻസിലാണ്. നമ്മൾക്ക് എപ്പോഴും ഫിഗർ വരക്കുന്നത് ഒരു ഔട്ട്ലൈൻ കിട്ടാൻ, ബോഡീൻ്റെ ഒരു ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എന്നും HB പോലെയുള്ള കട്ടി കുറഞ്ഞ പെൻസിൽ ഉപയോഗിച്ച് വളരെ ലൈറ്റായിട്ട് മാത്രമേ ഒരു ഫിഗർ വരക്കാൻ പാടുള്ളൂ. പിന്നീട് നമ്മളതിൽ കളർ പെൻസിലോ വാട്ടർ കളറോ പോസ്റ്റർ കളറോ ഏത് മീഡിയം ഉപയോഗിച്ചും അതിനെ ഭംഗി വരുത്തുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ഫിഗർ വരക്കുന്ന സമയത്ത് ലൈറ്റായിട്ട് വരക്കാൻ, അത് HB പോലുള്ള കട്ടി കുറഞ്ഞ പെൻസിൽ ഉപയോഗിച്ച് വരക്കാൻ ശ്രദ്ധിക്കുക. ഫ്ലഷിങ് നിങ്ങൾക്ക് ഓക്കെ ആയിന്ന് കരുതുന്നു. നമുക്കെന്നാൽ ഇതിനെ വാട്ടർ കളർ ഉപയോഗിച്ചിട്ട് കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് നോക്കാം. ട്യൂബാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ട്യൂബിൽ നമ്മൾക്ക് സ്കിൻ കളറായിട്ട് കിട്ടുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കിൻ കളറ് നമ്മൾ വൈറ്റും യെല്ലോയും റെഡും മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പീച്ച്, ലൈറ്റ് പീച്ച് കളറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ സ്കിന്നിൻ്റെ കളറ് ലൈറ്റ് പീച്ച് തന്നെ വേണമെന്ന് എവിടെയും പറയുന്നില്ല, കാരണം സ്കിന്നിൻ്റെ ടോണ് പല റേഞ്ചിലുണ്ട്, ഡാർക്ക് ടു ലൈറ്റ് എന്ന് പറയുന്ന രീതിയിൽ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കിന്നിലേക്ക് നമ്മൾക്ക് ഇതിലേക്ക് വേറെ കളറുകൾ മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ലൈറ്റായിട്ടുള്ള ഒരു കളർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളർ ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഇതിൻ്റെ ലൈൻസൊക്കെ മായ്ച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുള്ളൂ. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ലൈറ്റായിട്ടുള്ളൊരു ഔട്ട്ലൈൻ മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ഇപ്പം മിക്സ് ചെയ്തെടുത്ത ഏറ്റവും ലൈറ്റായിട്ടുള്ള സ്കിൻ ടോണാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ കൊടുത്തിരിക്കുന്ന കളറ് നമ്മൾ സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അരികിലായിട്ടാണ് ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇത് വാട്ടർ കളറാണ്, നമുക്ക് ആവശ്യത്തിന് ഇതിൽ വെള്ളം ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിക്ചറിൻ്റെ എഡ്ജസിലായിട്ടാണ്, ഇപ്പോൾ കൈയാണെങ്കിൽ കൈൻ്റെ ഇന്നർ സൈഡിലും ഔട്ടർ സൈഡിലും നമ്മൾ ആദ്യം കളർ ചെയ്യും. അതിനെ വെള്ളം ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്ത് സെൻറ്ററിലേക്ക് ലൈറ്റാക്കി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ നമ്മൾ ബോഡി മൊത്തം ലൈറ്റായിട്ടുള്ള ഒരു കളർ വെച്ച് ഫില്ല് ചെയ്യാം. ഇങ്ങനെ എടുത്തിരിക്കുന്ന ബ്രഷിൻ്റെ സൈസ് 4 ആണ്. ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിനെ ഷെയ്ഡിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന അതേ കളറിൻ്റെ തന്നെ ഡാർക്കായിട്ടുള്ള കളർ എടുക്കാം. അതായത് നേരത്തെ പീച്ച് മിക്സ് ചെയ്ത സമയത്ത്
കുറച്ച് പീച്ച് കളർ ഞാൻ മാറ്റി വെച്ചിരുന്നു, അതിലേക്ക് ലൈറ്റായിട്ട് ബ്ലൂ ആഡ് ചെയ്തിരുന്നു, വളരെ ലൈറ്റായിട്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഡാർക്കൺ സ്കിൻ ടോണിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ടാവും. അത് വെച്ച് നമ്മൾ അരികിൽ കൂടി വീണ്ടും ഫിൽ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ബ്രഷ് 1 ആണ്, കാരണം കുറച്ചും കൂടി കട്ടി കുറഞ്ഞൊരു ബ്രഷ് ഉപയോഗിച്ച് ഫിൽ ചെയ്യുന്നതാണെന്ന് നല്ലേ തോന്നി, അതുകൊണ്ടാണ് 1 എടുത്തിരിക്കുന്നത്. അത് വെച്ച് വീണ്ടും ഇപ്പോൾ ചെയ്ത അതേ രീതിയിൽ തന്നെ എഡ്ജസിൽ ഫിൽ ചെയ്യുക. അകത്തേക്ക് കൂടുതൽ നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നില്ല, നേരത്തെ ഫിൽ ചെയ്തതിനെ കവർ ചെയ്യാത്ത രീതിയിൽ ആവശ്യമുള്ള ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഇത്തിരി ഡാർക്കൺ ചെയ്യുന്നത്. ഡാർക്കായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമ്മൾക്കിതിനെ ഒന്ന് ഫിനിഷ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളർ ഉപയോഗിക്കാം. ഇവിടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കളറിൽ ഇത്തിരി ബ്രൗൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളർ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും. ഇത് 00 ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്, കാരണം ലൈറ്റായിട്ടുള്ള ലൈൻസ് കിട്ടാൻ വേണ്ടിയാണ് 00 എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഔട്ട്ലൈൻ മാത്രമല്ല, ചില ഏരിയകളിൽ നമ്മൾ ഈ കളർ ഉപയോഗിച്ച് വീണ്ടും ഫില്ല് ചെയ്യുന്നുണ്ട്. Thank you.